ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ ധ്യാനത്തിന്റെ നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ അനന്തമായ കരുണ അനേകം ജീവിതങ്ങളിലേക്ക് ഈശോ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ദിവസങ്ങളിലൊക്കെ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. ഒരു വ്യക്തി പങ്കുവെച്ച സാക്ഷ്യം തന്നെ ആദ്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുക. ഒരു മകൻ ധ്യാനത്തിന്റെ ഒന്നാം ദിവസം വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ വലിയധികം മനോവേദനയോടെയാണ് അദ്ദേഹം പങ്കെടുക്കുക. തന്റെ ജീവിതത്തിലെ എത്രയും പെട്ടെന്ന് ഒരു 800,000 രൂപ പേയ്മെന്റ് നടത്തേണ്ടതുണ്ട്. പല വഴികൾ അന്വേഷിച്ചിട്ടും ഒന്നും തുറന്നു കിട്ടാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ആ മനുഷ്യൻ ഒന്നാം ദിവസത്തെ വചന ശുശ്രൂഷ കേട്ട് കഴിഞ്ഞപ്പോ ഈശോയുടെ തിരുഹൃദയത്തിന്റെ വാതിൽക്കൽ ഒന്ന് മുട്ടുവാൻ തീരുമാനിക്കുകയാണ്. അദ്ദേഹം ചെന്ന് ശുശ്രൂഷയ്ക്ക് ശേഷം ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ പറഞ്ഞു, ഈശോയെ എനിക്കിത് സാധിച്ചു കിട്ടണം, ഹൃദയങ്ങൾ അറിയുന്നവനാണ് നീ എന്ന് ഞാൻ ഇന്ന് കേൾക്കുകയുണ്ടായി. അങ്ങനെയെങ്കിൽ എനിക്കിത് സാധിച്ചു കിട്ടിയാൽ നാളെ എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദിവ്യകാന്തം തുടിക്കുന്ന എന്റെ ദിവ്യഹൃദയത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ പരിശുദ്ധ കുർബാനയ്ക്കായി ഞാൻ അണയുമെന്ന് ആ മനുഷ്യനൊരു തീരുമാനമെടുത്തു. അതൊക്കെ ഇപ്രകാരം പറയുകയാണ്, ഞാനിങ്ങനെ പറഞ്ഞ് 4 മണിക്കൂറുകൾക്ക് ശേഷം എനിക്ക് 800,000 രൂപ അടയ്ക്കാനുള്ള വഴി ഒരു വ്യക്തിയിലൂടെ കർത്താവ് തുറന്നു തന്നു, ഞാൻ ആ പേയ്മെന്റ് നടത്തിയെന്ന്. എന്റെ ഹൃദയത്തിന്റെ ഒരു നൊമ്പരം ഞാൻ ശട്ടിയും പിടിച്ച് ഈശോയുടെ തിരുഹൃദയത്തോട് പറഞ്ഞപ്പോൾ ദിവ്യകാലത്ത് തുടിക്കുന്ന ഈശോയുടെ തിരുഹൃദയം എന്നെ അനുഗ്രഹിച്ചത് ഇപ്രകാരമാണ് എന്നും ഇതെല്ലാവരോടും പങ്കുവെക്കണമെന്നും പറഞ്ഞ ആ മനുഷ്യൻ എനിക്കൊരു ടെസ്റ്റിമണി എഴുതി അയക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്, കേട്ടാലും കേട്ടാലും മതി വരാത്തതാണ്, അനുഭവിച്ചാലും അനുഭവിച്ചാലും ദാഹം ശമിക്കാത്തതാണ്, വീണ്ടും ദാഹിച്ചുകൊണ്ടേയിരിക്കും. അതിനെക്കുറിച്ച് സങ്കീർത്തകൻ 5:6 ഇപ്രകാരം പറയുകയാണ്, ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എന്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും. എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ പോയി നിന്ന് നിങ്ങൾ പറയണം, കർത്താവേ നിന്റെ മുഖകാന്തി എന്നിൽ പ്രകാശിപ്പിക്കണമേ, ഈശോയെ നിന്റെ തിരുമുഖത്തിന്റെ കാന്തി എന്നിൽ പ്രകാശിപ്പിക്കണം, നിരാശയുള്ള എന്റെ ഹൃദയങ്ങൾക്ക് ആനന്ദം തരണം കർത്താവേ, മറ്റുള്ളവർ ആനന്ദിക്കുന്നതിനേക്കാൾ ഏറെ ആനന്ദം എന്റെ ഹൃദയത്തിൽ നീ ചേർത്ത് വെക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ രാത്രികൾ ഉറക്കമില്ലാത്തതായി മാറുകയില്ല. അത് ആനന്ദത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും സമാധാനത്തിന്റെയും രാത്രികളായി മാറുവാൻ ഈശോയുടെ തിരുഹൃദയം നമ്മുടെ കൂടെ വരുമെന്നുള്ളത് വലിയ സത്യമാണ്. സങ്കീർത്തന പുസ്തകത്തിൽ 10:16 16, 17, 18 വചനങ്ങൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കുന്ന ഉചിതമാണ്. ഈ 4 ദിവസത്തില് നമ്മൾ കേൾക്കാൻ പോകുന്നത് വിശ്വാസത്തോടെ തിരുഹൃദയ ഭക്തിയെ നീ കാണണം. തിരുഹൃദയ ദിനത്തിനെ പ്രതിഷ്ഠിക്കുമ്പോൾ ഏറ്റവും ആവശ്യമായുള്ളത് നിനക്ക് വിശ്വാസമാണ് എന്ന് ഇന്നേ ദിവസം നാം ചിന്തിക്കാൻ പോകുകയാണ്. അങ്ങനെയെങ്കിൽ ആരെനിക്ക് നന്മ ചെയ്യുന്നതോ ചോദിക്കുന്ന സങ്കീർത്തകൻ തന്നെ പറയുകയാണ്, കർത്താവെ നിന്റെ തിരുമുഖത്തല്ലാതെ മറ്റൊരിടത്ത് എനിക്ക് നന്മയില്ല എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തിരുഹൃദയത്തിന് ചുറ്റും ഞാനും നിങ്ങൾ ഈ ദിവസം ഒരുമിച്ച് കൂടുമ്പോൾ അടുത്തണയുന്നവരെ, പിന്തിരിഞ്ഞു നോക്കാതെ പോകുന്നവരല്ല, അരികെ വന്ന് നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന ഒരു തിരുഹൃദയമാണ് എനിക്കും നിങ്ങൾക്കും ധ്യാനിക്കാനായി ഈ ദിവസങ്ങളിൽ തിരുസഭ വച്ചു നീട്ടുക. ഇവിടെ നാം കാണുകയാണ് 10:16, 17, 18 വചനങ്ങൾ വളരെ അനുഗ്രഹീതമായ ഒരു വചനമാണ്. കർത്താവെ, എന്നേക്കും അങ്ങ് രാജാവ്, ജനതകൾ അവിടുത്തെ ദേശത്ത് നിന്ന് അറ്റുപോകും. കർത്താവെ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും, അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തി കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭയപ്പെടുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, അനാഥർക്കും എളിയവർക്കും നീതി നടത്തി കൊടുക്കുന്ന കർത്താവ്,
ഹൃദയത്തിന്റെ അഭിലാഷം നിറവേറ്റി തരുന്ന ഈശോയുടെ തിരുഹൃദയത്തിന്റെ മുൻപിലേക്ക് ഇരിക്കുമ്പോൾ വിശുദ്ധന്റെ അതിമനോഹരമായ ഒരു ചിത്രം ഞാനും നിങ്ങളും കാണുകയാണ്. അതെന്തെന്ന് ചോദിച്ചാൽ ആ ചിത്രം ഇപ്രകാരമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. തന്റെ മുമ്പിൽ രാത്രി എന്നില്ലാതെ പകലെന്നില്ലാതെ വചനം കേൾക്കാൻ ചുറ്റും കൂടിയ ദൈവജനത്തെ നോക്കി ഈശോ പറയുകയാണ്, ഈ ജനത്തിന്റെ മേൽ എനിക്ക് അനുകമ്പ തോന്നുന്നു, എന്തെന്നാൽ അവർ ഇടയിലില്ലാത്ത ആട്ടിൻപറ്റം പോലെയാണ് എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ അനുകമ്പ നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയം ഇന്നിതാ നമുക്ക് മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കുമ്പോൾ ആ തിരുഹൃദയത്തിന്റെ അനുകമ്പ എന്റെ മേൽ പതിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും കണ്ണുകൾ അടച്ച് രണ്ടു കരങ്ങളും ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. കർത്താവേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവേ നിന്നെ ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ വന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ശക്തമായി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ എല്ലാ ഹൃദയത്തിന്റെ നമ്പരങ്ങളെ ചേർത്ത് വെച്ച്, സങ്കടങ്ങളെ ചേർത്ത് വെച്ച് ആനന്ദത്തിന്റെ വലിയ കൃപ, നിന്റെ മുഖകാന്തിയുടെ വലിയ കൃപ, കർത്താവെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിന്റെ വലിയ ചൈതന്യം ഈ കുടുംബത്തിലേക്ക്, ഈ മക്കളിലേക്ക്, ഈ സ്നേഹ സമൂഹത്തിലേക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു. കർത്താവേ ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ആരാധന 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 ആരാധന. നമുക്ക് ഏറ്റു പറയാം, ഈശോയുടെ തിരുഹൃദയമേ ഞാനങ്ങൾ ശരണപ്പെടുന്നു, ഈശോയുടെ തിരുഹൃദയമേ ഞാനങ്ങൾ ശരണപ്പെടുന്നു, ഈശോയുടെ തിരുഹൃദയമേ ഞാനങ്ങൾ ശരണപ്പെടുന്നു എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് തിരുഹൃദയ രാജനെ നമുക്ക് ഒരുമിച്ച് ആ ദിവ്യഹൃദയത്തിലേക്ക് അർപ്പിതമാക്കിക്കൊണ്ട് ഒരുമിച്ച് പാടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ാഥന്റെ അരികിൽ എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു, എല്ലാം മറന്നു ഞാൻ നിന്നു. ദിവ്യ കാരുണ്യനാഥന്റെ അരികിൽ എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു. ും ഞാനറിഞ്ഞു ആ ദിവ്യകാരുണ്യ പരിലാളനം, ഓരോ നിമിഷവും ഞാനറിഞ്ഞു ആ ദിവ്യകാരുണ്യ പരിലാളനം. എന്നെ നോക്കുന്ന ദിവ്യ സ്നേഹം, എന്നെ കാക്കുന്ന തിരുഹൃദയം, എന്നെ നോക്കുന്ന ദിവ്യ സ്നേഹം, എന്നെ കാക്കുന്ന തിരുഹൃദയം. ആ തിരുഹൃദയത്തിൻ മുൻപിൽ മറന്നു ഞാൻ നിന്നു, ദിവ്യ കാരുണ്യനാഥന്റെ അരികിൽ എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് നിങ്ങളുടെ മുൻപിലേക്ക് പറയാനുള്ളത്, തിരുഹൃദയത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തിരുഹൃദയത്തിന്റെ പ്രേഷിതരായി മാറണമെന്നുള്ളതാണ്. എന്റെയും നിങ്ങളുടെയും കുടുംബം ഈശോയുടെ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിയുമ്പോൾ ഞാനും നിങ്ങളും തിരുഹൃദയത്തിന്റെ പ്രേഷിതരായി മാറണം. ആദ്യം തന്നെ അതിനായി നാം ചെറുതാകണം.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാമത്തെ വചനമാണ് തിരുഹൃദയ പ്രേക്ഷിതരാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. സ്നാപക യോഹന്നാൻ ഇപ്രകാരം തന്റെ ശിഷ്യരോട് പറഞ്ഞു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അതെ പ്രിയപ്പെട്ടവരെ, ചെറുതാകുവാനുള്ള ഒരാഗ്രഹം ഏതൊക്കെ മക്കളുടെ ഹൃദയത്തിലേക്ക് നിറയപ്പെടുന്നു, അവന്റെ ജീവിതത്തിന്റെ 1-ാമത്തെ കടമ കഴിഞ്ഞു. അവൻ തിരുഹൃദയ പ്രേക്ഷിതനാകാൻ പ്രേക്ഷിതയാകാനുള്ള പടിയിലേക്ക് കാലെടുത്തു വെച്ചു കഴിഞ്ഞു. 2-ാമതായി നാം അദൃശ്യരായി മാറണം. ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കണം എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തില് മറ്റൊരു ജീവജലത്തിൽ നീർച്ചാൽ ഒഴുകണം, മറ്റൊരാൾ ജീവിക്കണം, ഈശോയുടെ തിരുഹൃദയം ജീവിക്കാൻ തുടങ്ങണം. എന്റെ ഹൃദയത്തിന് ചില പ്രത്യേകതകളുണ്ട്, ആത്മാക്കളെ സമ്പാദിക്കണം എന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുമ്പോ, ഈശോയുടെ സ്നേഹത്തിലേക്ക് അനേകരെ ചേർത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുമ്പോ ഞാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്റെ മനസ്സിനെ ആകർഷിക്കുന്ന നിസ്സാരമായ ചില കാര്യങ്ങളുണ്ട്. എന്റെ മനസ്സിന് പ്രീതി കിട്ടാൻ ഞാൻ തേടുന്ന ചില കാര്യങ്ങളുണ്ട്. മാനുഷികമായി വിലമതിക്കുന്ന പല അവസ്ഥകളിൽ നിന്നും ഞാൻ മാറി നിൽക്കണം. അതാണ് അദൃശ്യമായ അവസ്ഥ എന്ന് പറയുക. മനസ്സിനെ പലതും ആകർഷിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് പലതും ചെയ്യണമെന്നും ഒക്കെ എനിക്ക് തോന്നുന്ന ചില അവസരങ്ങളുണ്ട്. എന്റെ കണ്ണിന് ഇമ്പമുള്ള ചില കാര്യങ്ങൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്. അവിടെ ഞാനും നിങ്ങളും തിരുഹൃദയ പ്രേക്ഷിതരാകണമെങ്കിൽ മനസ്സിന്റെ പ്രീതിയെ നിവർത്തിതമാക്കുന്ന മറ്റു പലതിനെയും മാറ്റിവെച്ചുകൊണ്ട് തിരുഹൃദയത്തിന്റെ പ്രീതിക്ക് വേണ്ടി ഞാനും നിങ്ങളും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണമെന്നതാണ് തിരുഹൃദയ പ്രേക്ഷിതരാകാനുള്ള ജീവിതത്തിന്റെ 2-ാമത്തെ പടി. വീണ്ടും നമ്മൾ കാണുകയാണ്, പുണ്യപൂർണതയിലേക്ക് തിരുഹൃദയ പ്രേക്ഷിതരാകാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോ ഞാനും നിങ്ങളും നമ്മളെ തന്നെ ഈശോയ്ക്ക് കൊടുക്കണം, ഈശോയ്ക്ക് കൊടുക്കണം നമ്മളെ തന്നെ. ഒരു സ്ത്രീയുടെ അനുഭവം ഇപ്രകാരമാണ്. 25 വർഷത്തിന് ശേഷം ഒരു മനുഷ്യൻ മരണക്കിടക്കയിൽ വച്ച് ഈശോയുടെ ദിവ്യകാരുണ്യം സ്വീകരിക്കണമെന്നും കുമ്പസാരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ്. ക്രൈസ്തവനല്ലാത്ത ഒരു മനുഷ്യൻ ഇപ്രകാരം മരണക്കിടക്കയിൽ വച്ച് ആരും പ്രചോദിപ്പിക്കാതെ ആവശ്യപ്പെടുമ്പോൾ ആ മനുഷ്യന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് തിരിച്ചറിയാൻ നമുക്കേറെ ഉത്കണ്ഠയുണ്ട്, നമുക്ക് ഏറെ ജിജ്ഞാസയുണ്ട്. എന്താണെന്നറിയോ, ആ വീട്ടിൽ ഏറെ സമ്പത്തുള്ള ആ വീട്ടിലെ കുടുംബനാഥൻ 25 വർഷമായി കിടപ്പിലാണ്. ഭാര്യയും മക്കളുമൊക്കെ തങ്ങളുടെ ആചാരങ്ങളും തങ്ങളുടെ രീതികളും ഒക്കെ പരിശീലിച്ചു പോരുമ്പോൾ ആ വീട്ടിലെ ഒരു പരിചാരിക, ഒരു വേലക്കാരി തനിക്കായി കിട്ടിയ മുറിയിൽ തിരുഹൃദയ രൂപം വെച്ചിട്ട് ഇദ്ദേഹത്തെ പരിചരിക്കുന്നൊപ്പം ഇദ്ദേഹത്തിന്റെ അനക്കമില്ലാത്ത കാലുകൾക്കും അനക്കമില്ലാത്ത കൈകൾക്കും ഒക്കെ തുണി കൊണ്ട് സ്പഞ്ച് ബാത്ത് ചെയ്ത് കൊടുക്കുമ്പോ അദ്ദേഹത്തിന്റെ ചെവികളിൽ ഇപ്രകാരം ഈ സ്ത്രീ മന്ത്രിക്കും, ഈശോയുടെ തിരുഹൃദയം നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. ഓരോ ദിവസവും തിരുഹൃദയത്തോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കും ഈ മനുഷ്യന് ഭക്ഷണം കൊടുക്കുവാനും ഈ മനുഷ്യനെ കുളിപ്പിക്കാനും പരിചരിക്കാനുമായി ഈ സ്ത്രീ കടന്നു ചെല്ലുക. മറ്റൊന്നും പ്രതികരിക്കാൻ അധികം പറ്റാത്ത ഈ മനുഷ്യൻ എല്ലാ നിശബ്ദമായി കേൾക്കും. 25 വർഷങ്ങൾക്ക് ശേഷം മരിക്കാനായി ഇദ്ദേഹം മരണക്കിടക്കയിൽ എത്തി നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ തന്റെ ഭാര്യയോട് ഒരു പേപ്പറിൽ എഴുതി കാണിച്ചു, എനിക്ക് കുർബാന സ്വീകരിച്ച് ഈശോയെ സ്വീകരിച്ച് കുമ്പസാരിച്ച് മരിക്കണമെന്ന്. അപ്പോൾ തന്നെ ഇത് കേട്ട പരിചാരിക ഓടിച്ചെന്ന് വൈദികനെ വിളിച്ചുകൊണ്ടുവന്നു. അദ്ദേഹം ഈ മനുഷ്യനെ കർത്താവിന്റെ സ്നേഹത്തിലേക്ക് മാമോദീസ മുക്കി കുമ്പസാരിപ്പിച്ച് കുർബാന കൊടുക്കുമ്പോൾ മുട്ടിൽ മെന്നുന്ന ഈ പരിചാരിക ഈശോയുടെ തിരുഹൃദയത്തിന് സ്തോത്രഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, കർത്താവിന്റെ തിരുഹൃദയം ഇതാ എനിക്കായി 25 വർഷങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യനെ നേടാൻ കൃപ തന്നിരിക്കുന്നു. ഭർത്താവ് ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നതും സ്വീകരിക്കുന്നതും കണ്ടപ്പോൾ ഭാര്യയും മക്കളും പറഞ്ഞു, ഞങ്ങൾക്കും വേണം ഈ ദിവ്യകാരുണ്യത്തിന്റെ സ്നേഹമെന്ന്. പ്രിയപ്പെട്ടവരെ, പ്രേക്ഷിതരാകാൻ ആഗ്രഹിക്കുന്നവർ 1 വർഷമല്ല, 2 വർഷമല്ല, നിന്റെ ജീവിതത്തിന്റെ നിതാന്ത പരിശ്രമങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിനായി നമ്മെ ചേർത്ത് വെക്കണം. ഇനി അതെപ്രകാരമാണ് സാധിക്കേണ്ടത് എന്ന് ഫാദർ മത്തേമോസിന്റെ പുസ്തകത്തിലെ ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്. ഒരു ശിശു തന്റെ അമ്മയോടെന്നതുപോലെ ഈശോയുടെ തിരുഹൃദയത്തോട് നീ പറയണം, ഈശോയെ തിരുഹൃദയ പ്രേക്ഷിതനാകാൻ പ്രേക്ഷിതയാകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ ഇതാ നീ കണ്ടാലും
എന്റെ ഹൃദയത്തിൽ ഒരു കളങ്കമുണ്ട്. ഈശോയുടെ മുമ്പിൽ പോയി ഇരുന്നിട്ട് നിങ്ങൾ പറയണം, ഈശോയെ ഇതാ ഇവിടെ ഒരു കളങ്കമുണ്ട്, ഇതാ ഇവിടെ മറ്റൊന്നുണ്ട്, ഇതാ ഇവിടെ മറ്റൊന്നുണ്ട്. അവിടുന്ന് എന്റെ എല്ലാ കുറവുകളും നന്നായി അറിയുന്നുണ്ടല്ലോ, അവ ഏറ്റവും നന്നായി തിരുത്തുവാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഈശോയോട് പറയണം. അതേ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ പ്രേക്ഷിത വേലയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോ തന്റെ കുടുംബത്തിൽ തന്നെ ഈശോയെ സ്വീകരിക്കാൻ ഈശോയെ കൊടുക്കാനും ഒരുങ്ങുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഒരു വിശുദ്ധിയുടെ തലമുണ്ടാവണം. അതിന് ഞാനും നിങ്ങളുമൊക്കെ എത്രമാത്രം ഗ്രന്ഥക്കെട്ടുകൾ വായിച്ചാലും സാധ്യമാവില്ല, മറിച്ച് വചനം ഈ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കണം. വചനം ഈ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോ അത് എന്നെയും നിങ്ങളെയും രൂപാന്തരപ്പെടുത്താനായിട്ട് മറ്റും. ഈശോ അതിനുള്ള കൃപ നമുക്ക് തരും. ഒരിക്കൽ ഈശോ വിശുദ്ധ മാർഗരേത്ത മറിയത്തോട് ഇങ്ങനെ പറയുകയുണ്ടായി, ഹൃദയങ്ങളെ എന്റെ സ്നേഹത്തിലേക്ക് വശീകരിക്കുന്നതിന് നീ യോഗ്യതയുള്ള ഒരു ഉപകരണമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോ പറയുകയാണ്, അനേകം ഹൃദയങ്ങളെ എന്റെ സ്നേഹത്തിലേക്ക് വശീകരിക്കുന്നതിന് നീ യോഗ്യതയുള്ള ഒരു ഉപകരണമായിരിക്കണം. പ്രത്യേകിച്ച് ഈശോ എന്നിട്ട് അവളോട് പറയാണ്, മനുഷ്യരോട് വിശേഷിച്ച് നിന്നോടുള്ള സ്നേഹത്താൽ എന്റെ ഹൃദയം എത്രയോ അനുരക്തമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ പറയാണ്, പ്രിയപ്പെട്ട മക്കളെ, നീ എന്റെ ഹൃദയത്തിന് അനുയോജ്യമായ ഒരു ഉപകരണമായി മാറണം. പ്രേക്ഷിതരാകാൻ ആഗ്രഹിക്കുന്നവരാണ് ഈശോ പറയുക. അപ്പോൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണും, കർത്താവെ ഞങ്ങളെല്ലാം ചെയ്തിട്ട് പ്രയോജനമില്ലാത്ത ദാസന്മാരാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വളരണമെന്ന് ഈശോ നമ്മോട് പറയുകയാണ്. അപ്പോൾ കർത്താവിന്റെ ഹൃദയത്തിന് അനുയോജ്യമായ ഒരു ഉപകരണമായി മാറണമെന്ന് പറയുമ്പോൾ എന്റെ ഹൃദയത്തിലുള്ള ഒരു മനോഭാവം എന്ന് പറയുക, പ്രയോജനമുള്ള ഒരു ഉപകരണം. ആർക്ക്? കർത്താവിന്. അതിനായി എന്റെ ഹൃദയവും ഈശോയുടെ ഹൃദയവും ഒന്നാകണം. പ്രിയപ്പെട്ടവരെ, ആ ഒന്നാകലിനാണ് ഈശോയുടെ ഹൃദയത്തോട് ഞാൻ ഇങ്ങനെ ചേർന്നിരിക്കുമ്പോ എനിക്ക് കർത്താവിന്റെ കൃപ ഒഴുകാൻ തുടങ്ങും. പൗലോസ് ശ്ലീഹായോട് ഈശോ പറഞ്ഞതുപോലെ, നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണമായും പ്രകടമാകുന്നത് എന്ന് കർത്താവ് പറഞ്ഞു വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ ബെഥനിയിലെ കുടുംബത്തിന്റെ മിത്രമായി മാറിയതുപോലെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈശോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിത്രമായി മാറണമെന്ന് കൂടി ഇന്നേ ദിവസം ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനും നിങ്ങളും പ്രേക്ഷിതരാകുമ്പോൾ, പ്രേക്ഷിതരാകാൻ ആഗ്രഹിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം അതാണ് എന്ന് ഈശോ നമ്മോട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വലിയ കാര്യം ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുക ഇപ്രകാരമാണ്. തിരുഹൃദയ പ്രേക്ഷിതരാകാൻ ഇനി നമുക്ക് വേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്ന്, അടിയുറച്ച വിശ്വാസമാണ്. രണ്ട്, അടിയുറച്ച പ്രാർത്ഥനാ ജീവിതമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഞാനും നിങ്ങളും തിരുഹൃദയത്തിന് വേണ്ടി ആത്മാക്കളെ നേടാൻ ഇറങ്ങുമ്പോൾ സ്വർഗം തരുന്ന ഒരു സമ്മാനമാണ് ദൈവിക ജ്ഞാനം എന്ന് പറയുക. അവിടെ തിരുത്തലുകളും അവിടെ മാനസാന്തരങ്ങളും അവിടെ ദൈവസ്നേഹത്തിന്റെ വലിയ കവിഞ്ഞൊഴുക്കലുകളും ഒക്കെ സംഭവിക്കുമെന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. തിരുഹൃദയ പ്രേക്ഷിതരാകാൻ ഇറങ്ങുന്നവര് തങ്ങളുടെയൊക്കെ ജീവിതത്തിൽ തിരുഹൃദയത്തോട് അഗാധമായ ഭക്തി ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പരിശുദ്ധ ഹൃദയം നമ്മോട് സംസാരിക്കും. തന്റെ ഹൃദയത്തിന്റെ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരും. ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ അടുത്തു പോയിരുന്ന് നിന്റെ ഹൃദയത്തിന്റെ മുഴുവൻ അവസ്ഥകളും ചേർത്ത് വെച്ചിട്ട് ഒന്ന് കഴുകണമേ, ഒന്ന് വിശുദ്ധീകരിക്കണമേ, നിന്നെ വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കേണ്ടത് അതാണ്. കർത്താവെ, നിന്നെ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. ഹൃദയത്തെ വെളിപ്പെടുത്തി കിട്ടുമ്പോഴാണ് ഹൃദയത്തിന് വേണ്ടി ആത്മാക്കളെ ശേഖരിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തില് ഒരു വ്യക്തിയുടെ ഹൃദയത്തെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയണമെങ്കിൽ അവന്റെ വികാര വിചാരങ്ങളോട് നാം ചേർന്നിരിക്കുമ്പോഴാണ്. അങ്ങനെയെങ്കിൽ തിരുഹൃദയത്തിന്റെ സ്നേഹവും
ആ ഹൃദയത്തിന്റെ തുടിപ്പുകളും സ്വന്തമാക്കണമെങ്കിൽ ഓരോ വ്യക്തിയും തന്റെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ഈശോയുടെ പീഡാനുഭവങ്ങൾ ധ്യാന വിഷയമാക്കണം. ഈശോയുടെ പീഡാനുഭവം എന്തിനു വേണ്ടിയെന്നും ഈശോയുടെ തുറക്കപ്പെട്ട ഹൃദയം എന്തിനു വേണ്ടിയെന്നും ആ ഹൃദയം അനുഭവിച്ച ഗെത്സെമനെ മുതൽ കാൽവരി വരെ ഹൃദയം അനുഭവിച്ച തിങ്ങുന്ന വേദനകൾ എത്ര വലുതെന്നും ഒരു വ്യക്തി ധ്യാന വിഷയമാക്കുമ്പോഴാണ് ആ വ്യക്തിയിലേക്ക് ഈശോയുടെ തിരുഹൃദയം രൂഢമൂലമായ കൂടുതലായി ഉൾച്ചേർന്നിരിക്കുക. എന്തുകൊണ്ടാണ് പാർലമോണിയൽ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനോട് ഈശോയുടെ തിരുഹൃദയം സംസാരിക്കാൻ തുടങ്ങിയത്? അവൾ ഈശോയുടെ പീഡാനുഭവങ്ങളെ കുറിച്ച് ഏറെയേറെ ധ്യാനിച്ചിരുന്നു എന്നത് വലിയൊരു സത്യമാണ്. അതുകൊണ്ടാണ് മറ്റാർക്കും കിട്ടാത്ത, ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുമാറ് തിരുഹൃദയത്തിന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ സംഭവിച്ചത് എന്നത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. തിരുഹൃദയത്തിന്റെ പ്രേഷിതയായ മാർഗരറ്റ് മേരി അലക്കോക്കിന് തിരുഹൃദയം വാഗ്ദാനം ചെയ്ത 12 വാഗ്ദാനങ്ങൾ തിരുസഭ അംഗീകരിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് അത് പകർന്നു നൽകിയിട്ടുണ്ടെങ്കിൽ അക്ഷര വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഈ തിരുഹൃദയ പ്രേക്ഷിതയോട് തന്റെ ഹൃദയനാഥർ എത്രയോ അധികമായി അടുത്ത് സംസാരിച്ചിരുന്നിരിക്കണമെന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, ഫാദർ മത്തേവോസ് ഇപ്രകാരം പറയും, തിരുഹൃദയത്തെ ദിവ്യകാരുണ്യത്തെ ഉൾക്കൊള്ളുന്നവർക്കാണ് അവന്റെ ശാശ്വതമായ ജ്ഞാനത്തിന്റെ തികവ് ലഭിക്കുക എന്ന്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വളരെ വ്യക്തമായ ഒരു അനുഭവം അദ്ദേഹം ഇപ്രകാരം പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ വചന പ്രഘോഷണം നടത്തി പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു കൃഷിവലൻ, ദരിദ്രനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നയിന്റെ ഭാഗങ്ങളിൽ തിരുത്തലുകൾ വരുത്തുവാനുണ്ട്, ഇന്നതാണ് കാരണമെന്ന് പറഞ്ഞ് വലിയ വിജ്ഞാനത്തോടെ തിയോളജിയെ പോലും അതിശയിപ്പിക്കുമാറ് വളരെ അസന്നിഗ്ധമായി അച്ഛനോട് അദ്ദേഹം തന്റേതായ ബോധ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അച്ഛൻ അത്ഭുതസ്തബ്ധനായി. അച്ഛൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി? ആ കർഷകൻ പറഞ്ഞു, എനിക്ക് വായിക്കാൻ അറിയില്ല, എനിക്ക് കൂടുതലായി എഴുതാൻ ഒന്നും അറിയില്ല, എന്നാൽ ഞാൻ എന്നും സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യമാണ് എനിക്കിത് വെളിപ്പെടുത്തി തന്നത്. അച്ഛാ, അച്ഛനും ഇതിലേറെ ദിവ്യകാരുണ്യം സംസാരിക്കും, കാരണം അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ദൈവശാസ്ത്ര പണ്ഡിതനെ പോലെ ആ കൃഷിവലം സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ കൂട്ട് വേണം, എനിക്ക് അങ്ങയുടെ എഴുത്തുകൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് സൗഹൃദ സംഭാഷണത്തിലൂടെ ആ മനുഷ്യന്റെ കൂടെയായിരിക്കാൻ അച്ഛൻ ആഗ്രഹിച്ചു. ഇന്ന് നമ്മളിൽ പലരും ഒത്തിരി ജ്ഞാന പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് അറിവ് നേടാൻ ശ്രമിക്കുമ്പോൾ പലരായ ബോധ്യങ്ങൾ ചങ്കിലേക്കും ഹൃദയത്തിലേക്കും ഒക്കെ ചേർത്ത് വെക്കാൻ തലയ്ക്ക് ചേർത്ത് വെക്കാൻ ശ്രമിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുകയാണ്, അവിടുന്ന് നൽകുന്ന ജ്ഞാനം അത് വളരെയേറെ പൂർണ്ണതയുള്ളതാണ്. ഈ ലോകത്തിലെ മറ്റെല്ലാ അറിവുകളേക്കാൾ വളരെയേറെ പൂർണ്ണതയുള്ളതാണ്. ഇത്തരുണത്തിൽ ഈ ജ്ഞാനത്തിന്റെ മറ്റൊരു വശമാണ്, ഒരു ആത്മാവനെ നമുക്ക് നേടണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, മാനസാന്തരങ്ങൾ പരിവർത്തനങ്ങൾ നടത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അത് സംഭവിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ തികഞ്ഞ ജ്ഞാനം ഉണ്ടാകുമ്പോഴാണ്. അവിടെയാണ് പരഹൃദയ ജ്ഞാനം എന്ന് പറയുന്ന വലിയ ദൈവിക കൃപ വെളിപ്പെടുക. ഈ ദൈവിക കൃപയാണ് ഒരു പ്രേഷിതനെ, ഒരു പ്രേഷിതയെ തന്റെ ശുശ്രൂഷ മേഖലയിൽ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കുക. ഇനി മറ്റൊരു കാര്യം, ഒരു തിരുഹൃദയ പ്രേഷിതയാകാൻ ആഗ്രഹിക്കുമ്പോൾ തിരുഹൃദയം ഏറ്റവും അധികം കൊതിക്കുന്നതും ലോകത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു ഫലം എന്ന് പറയുക, മാനസാന്തരമാണ്. ജീവിതങ്ങളുടെ മാനസാന്തരമാണ് തിരുഹൃദയം നൽകുക. അങ്ങനെയെങ്കിൽ ഒരു പ്രേഷിതൻ ചിന്തിച്ചു കൊള്ളണം, തന്റെ ശുശ്രൂഷയിലൂടെ ഒരാൾ മാനസാന്തരപ്പെട്ടാൽ അത് ആ വ്യക്തിയുടെ അവകാശമല്ല. കാരണം മാനസാന്തരങ്ങൾ എപ്പോഴും സ്വർഗത്തിന് നേരിട്ടുള്ള ടച്ചാണെന്ന് വ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ മനഃശാസ്ത്രത്തിന് ഒരു സ്ഥാനവുമില്ല, അവിടെ ബാഹ്യമായി ഒരു പ്രത്യേകതകൾക്കും ഒരു ശുശ്രൂഷകൾക്കും സ്ഥാനമില്ല. ഒരു വ്യക്തിയുടെ മനപരിവർത്തനം സ്വർഗം നേരിട്ട് തൊടുന്നതാണ്. അത് തിരിച്ചറിയാൻ പറ്റിയ ഒരു ജീവിതത്തിന്റെ അനുഭവം കൂടി നിങ്ങളുടെ ഉത്തരണത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. അതെപ്രകാരം എന്ന് ചോദിച്ചാൽ, 2018 ഡിസംബർ മാസത്തിൽ ശാലോം ടിവിയിലൂടെ വചനം തിരുവചനം പങ്കുവെക്കുന്ന എന്റെ ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ ഞാൻ ശാലോം ടിവിയിൽ 51 സങ്കീർത്തനത്തെ കുറിച്ച് ഒരു 25 മിനിറ്റോളം ഒരു ശുശ്രൂഷ ചെയ്തു. ഈ ശുശ്രൂഷ ചെയ്ത് പാവപ്പെട്ട എനിക്ക് വലിയ അറിവും ജ്ഞാനവും ഒന്നുമില്ല. പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തരുന്ന കൊച്ചു കൊച്ചു ചിന്തകൾ വചനങ്ങളോട് ചേർത്ത് വെച്ച്
ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ പോന്നു. ഈ കഴിഞ്ഞ ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ടെസ്റ്റിമണി കടന്നു വരികയാണ്. സിസ്റ്ററിനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല, സിസ്റ്ററിനെ എന്നെ അറിയത്തുമില്ല. എന്നാൽ എന്റെ പേര് ഇപ്രകാരമാണ്: സിസ്റ്ററെ, ഞാൻ ഇന്ന് ഇന്ന സ്ഥലത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ വലിയൊരു ലീഡറാണ്. അനേകം ആത്മാക്കളെ ഞാൻ നേടുന്നുണ്ട്. എന്നെ സ്വാധീനിച്ചത് സിസ്റ്റർ പറഞ്ഞ വചനം, തിരുവചനം എന്ന ആ ശുശ്രൂഷയിലൂടെയാണ്. 51-ാം സങ്കീർത്തനമാണ് എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. അത് കേട്ട ആ നിമിഷം തന്നെ പാപത്തിന്റെ പടുകുഴിയിലായിരുന്ന എന്റെ ജീവിതത്തിലേക്ക് അവിചാരിതമായി യൂട്യൂബ് തപ്പി നടന്ന എനിക്ക് കിട്ടിയ ഒരു വചനത്തിന്റെ 51-ാം സങ്കീർത്തനം, കർത്താവേ നിർമ്മലമായ ഹൃദയം എനിക്ക് നൽകണമേ എന്ന് സിസ്റ്റർ വായിക്കുന്നത് എന്റെ ചെവിയിൽ ആഞ്ഞു പതിച്ചപ്പോൾ എന്തോ എനിക്ക് സംഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ തിരിച്ചറിയുകയാണ്, മാനസാന്തരങ്ങൾ സ്വർഗത്തിന്റേത് മാത്രമാണ്. ആർക്കും അവകാശപ്പെടാൻ ഒന്നുമില്ല. ഒരു തിരുഹൃദയ പ്രേക്ഷിതനായി പ്രേക്ഷിതയാകാൻ ആഗ്രഹിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ സ്വയം ചെറുതായിക്കൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ ഞാനും നിങ്ങളും ചേർന്നിരുന്നാൽ ഒന്നല്ല 1000 ആത്മാക്കളെ യേശുവിന്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. ഞാനും നിങ്ങളും ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർന്നിരുന്ന് അവന്റെ ഹൃദയത്തിൽ ഒളിച്ചിരുന്ന് അവന്റെ കരങ്ങൾ വഴി അധ്വാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ മാനസാന്തരങ്ങളുടെ വലിയൊരു നിര നമുക്ക് കാണാൻ പറ്റും. ദിനംപ്രതി ആയിരങ്ങൾ ആദിമ ക്രൈസ്തവ സമൂഹത്തിലേക്ക് പങ്കുചേർന്നിട്ടുണ്ട് എങ്കിൽ 3 വർഷം ഈശോയുടെ കൂടെ നടന്ന് ഈശോയുടെ ചങ്കിന്റെ മുഴുവൻ വേദനകളും സ്നേഹവും സന്തോഷവും അനുഭവിച്ചവർക്ക് അവരുടെ ജീവിതത്തിന്റെ വഴികളിൽ, അവരുടെ ചിന്തകളിലായിരുന്നു ഈശോ മാത്രമായിരുന്നു, ഈശോയുടെ തിരുഹൃദയം മാത്രമായിരുന്നു, ഈശോയുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങൾ എന്തെന്ന് തിരിച്ചറിഞ്ഞ് തങ്ങളുടെ ആഗ്രഹമാക്കി മാറ്റി. ഇന്നേ ദിവസം തിരുഹൃദയ പ്രേക്ഷിതനാകാൻ ആഗ്രഹിക്കുമ്പോൾ, തിരുഹൃദയ പ്രേക്ഷിതയാകാൻ ആഗ്രഹിക്കുമ്പോൾ, പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ മുഴുവൻ ആഗ്രഹങ്ങളും നമ്മുടെ ആഗ്രഹമായി മാറട്ടെ. സ്വർഗം നമുക്ക് കൂട്ടായി തന്റെ സൈന്യ വ്യൂഹങ്ങളെ മാലാഖമാരി അയക്കട്ടെ. ആത്മാക്കളെ നേടുന്ന വലിയ പ്രക്രിയയിൽ ഞാനും നിങ്ങളും ഭാഗവാക്കുകളാകട്ടെ. അതിനുള്ള കൃപ ചോദിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒത്തിരി വിശ്വാസത്തോടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് ഞങ്ങളെ അനുഗ്രഹിക്കാനായി ഇറങ്ങി വന്നിരിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കൃപകൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യയുടെ സന്നിധിയിലേക്ക് നമ്മുടെ മനസ്സും ഹൃദയവും എല്ലാം നമുക്ക് ഉയർത്താം. ഈശോയെ നമുക്ക് നോക്കിക്കൊണ്ടേ ഇരിക്കാം. ഓ എന്റെ ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ അടുക്കലേക്ക് വരണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വലിയ കരുണ, കർത്താവിന്റെ വലിയ കരുതൽ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് സങ്കീർത്തനം 10:14 ഇപ്രകാരം പറയുകയാണ്: അങ്ങ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥൻ അവിടുന്ന് സഹായമാണല്ലോ. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യ ഈശോയോട് നമുക്ക് പറയാം: കർത്താവേ, നീ കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും നീ തീർച്ചയായും കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഈശോയെ. അങ്ങവ ഏറ്റെടുക്കുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സങ്കീർത്തകൻ പറയുന്നത് പോലെ, നിസ്സഹായനായ ഞാൻ എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. കാരണം അനാഥർക്ക് അവിടുന്ന് സഹായമാണല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വഴികളെയും, ചെറുതും വലുതുമായ എല്ലാ കഷ്ടപ്പാടുകളെയും കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയ്ക്ക് നമുക്ക് എല്ലാം ഏൽപ്പിച്ചു കൊടുക്കാം. എന്റെ ഈശോയെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളിതാ നിന്റെ മുൻപിലായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഹൃദയം തുറന്നു വെക്കാം. ഇതാ ഞാൻ ഹൃദയവാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തു പ്രവേശിക്കും, അവനോട് ഒരുമിച്ച് ഞാൻ ഭക്ഷിക്കും, ഞാൻ അവന്റെ കൂടെ വസിക്കും. ഈശോ പറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈശോയോട് പറയാം: ഈശോയെ,
ഞങ്ങളുടെ കൂടെ വസിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ഹൃദയം ഇതാ തുറന്ന് വെച്ചിരിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കൂടെ വസിക്കണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. വീണ്ടും സങ്കീർത്തനം 10:18 വചനങ്ങൾ ഇപ്രകാരം നാം വായിക്കുകയാണ്. കർത്താവ് എന്നേക്കും രാജാവാണ്, ജനതകൾ അവിടുത്തെ ദേശത്ത് നിന്ന് അറ്റുപോകും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് അവിടുന്ന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും, അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തി കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭയപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് എന്നേക്കും രാജാവാണ്, ഈശോ എന്നേക്കും രാജാവാണ്. വീണ്ടും വചനം പറയുകയാണ്, എളിയവരുടെ അഭിലാഷങ്ങൾ അവിടെ നിറവേറ്റി കൊടുക്കും, കാരണം അവിടുന്ന് അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. നമുക്ക് ധൈര്യം പകരുന്ന, നമുക്ക് ചെവി തരുന്ന, നമ്മുടെ അഭിലാഷങ്ങൾ നിറവേറ്റി തരുന്ന, നമ്മോട് കൂടെയായിരിക്കുന്ന ആ ഈശോയുടെ പക്കലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് ഉയർത്താം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പക്കലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ച് 4:6 നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. നമുക്ക് ഈ വചനം ഒന്ന് ഏറ്റു പറയാം. ദിവ്യകാരുണ്യത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കർത്താവേ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും ദിവ്യകാരുണീശോയുടെ പക്കലേക്ക് സമർപ്പിച്ച് വേദനകളും കഷ്ടപ്പാടുകളും ഹൃദയ അഭിലാഷങ്ങളും എല്ലാം അവിടുന്ന് കണ്ട് അത് ഏറ്റെടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ എന്റെ ഹൃദയത്തിന്റെ നാഥനായ ഈശോയെ നമുക്ക് ഒരു മനസ്സോടെ ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, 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 ഹാലലൂയ. കർത്താവേ, ഞങ്ങൾ ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ആരാധിച്ച് ആരാധിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവനായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങി ആരാധിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ മക്കളെയും എല്ലാ വ്യക്തികളെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും സങ്കടങ്ങളെയും പീഡകളെയും കർത്താവേ നിന്റെ പക്കലേക്ക് പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ വലിയ കരുണ, നിന്റെ വലിയ കരുതൽ ഈ കുടുംബത്തിൽ, ഈ വ്യക്തി ജീവിതങ്ങളിൽ, ഈ സമൂഹത്തിൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. ഹൃദയ അഭിലാഷങ്ങൾ നിറവേറ്റുന്ന ഈശോയെ എല്ലാ മക്കളും ഹൃദയം കൊണ്ട് സ്തുതിക്കട്ടെ, എല്ലാ മക്കളും ആത്മാവ് കൊണ്ട് സ്തുതിക്കട്ടെ, ജീവിതം ചേർത്ത് വെച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ഹല ബല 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 ബല. സങ്കടങ്ങളെ വേദനകളെ ചേർത്ത് വെച്ച് ആരാധിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ, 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 ഈശോയെ. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ല പര മര ദര ന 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 ന. ഈശോയെ, നന്ദി, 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 നന്ദി. ഹല്ലേലൂയ. ഈശോയെ, നന്ദി, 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 നന്ദി. ഈശോ എല്ലാ മക്കളെ തൊടാൻ ആഗ്രഹിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കട്ടെ. ശക്തമായി നമുക്ക് പാടി ആരാധിക്കാം. കർത്താവിന്റെ കരുണ, കൃപ എല്ലാം നമ്മുടെ കുടുംബത്തിൽ നിറയപ്പെടുവാൻ. എന്റെ ഈശോയെ, ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു, നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു, നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ഞങ്ങൾ അങ്ങ് ആരാധിക്കുന്നു. കർത്താവേ, അങ്ങ് സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് കാണുന്നല്ലോ. കർത്താവേ, ഹൃദയത്തിന്റെ നാഥനായ കർത്താവേ, ധാന്യത്തിന്റെയും വീഞ്ഞന്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിനേക്കാൾ ആനന്ദം, ആശ്വാസം ഇപ്പോൾ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആനന്ദത്തോടെ ഞങ്ങൾ ആഗ്രഹിക്കട്ടെ. കർത്താവേ, ആരാധിക്കട്ടെ. കർത്താവേ,
അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ല വലയുന്നോരേ, അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ല വലയുന്നോരേ. കാണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ പിടിച്ചിടുന്നു, കാണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ പിടിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. കർത്താവേ, ക്ലേശത്താൽ വലയുന്ന ഞങ്ങള്, സങ്കടത്താൽ ഭാരപ്പെടുന്ന ഞങ്ങള്, ആരും മനസ്സിലാക്കുന്നില്ലെന്ന് ചിന്തിക്കുന്ന ഞങ്ങള്, രോഗപീഡയിലായിരിക്കുന്ന ഞങ്ങള് നിന്നെ വിളിക്കുകയാണ് കർത്താവേ. എല്ലാ ഹൃദയങ്ങളും എല്ലാം ചേർത്ത് വെച്ച് ഹൃദയം തുറന്ന് ആരാധിച്ചു പ്രാർത്ഥിക്കുക. ഈശോയേ, ഞങ്ങളിലേക്ക് കണ്ണീർ താഴ്വരയിലേക്ക് ഈശോയെ നീ കടന്നു വരണേ. ഈശോയേ, സ്വർഗത്തിന്റെ സ്പർശനങ്ങൾ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിക്കുന്നപ്പാ. തുറണേ കർത്താവേ, തുറണമേ ഈശോയേ. പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, നിന്നെ രക്ഷിപ്പാൻ അവൻ കരങ്ങളിൽ എന്നെന്നും മതിയായവാ, നിന്നെ രക്ഷിപ്പാൻ അവൻ കരങ്ങളിൽ എന്നെന്നും മതിയായവാ. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ഈശോയേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും ചേർത്ത് വെച്ചാണ് കർത്താവേ ഞങ്ങളെ വിളിക്കുന്ന. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ വിളിക്കുകയാണ് കർത്താവേ. പ്രിയപ്പെട്ട മക്കളെ, ഈശോയെ വിളിച്ച് വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കണം. കർത്താവ്, നീ കൂട്ടായ്മയിൽ വലിയ ഇടപെടലുകൾ നൽകുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരുന്ന എല്ലാ മക്കളും പ്രാർത്ഥിക്കണം. കർത്താവെ, വലിയ ഇടപെടലുകൾ ഈശോയെ ഇന്ന് ഈ കൂട്ടായ്മയിൽ സംഭവിക്കട്ടെ എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. അത്ഭുത രോഗ സൗഖ്യങ്ങൾ കർത്താവെ ഉണ്ടാകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ആരാധിക്കുന്നപ്പാ. വാതുക്കൾ വന്നിങ്ങോ മുട്ടിയിടുന്ന ആശ്വാസമരുളാൻ വന്നിടുന്ന, വാതുക്കൾ വന്നിങ്ങോ മുട്ടിയിടുന്ന ആശ്വാസമരുളാൻ വന്നിടുന്ന, അരുമ പിതാവിൻ്റെ ഇമ്പസ്വരം നീയും ശ്രവിച്ചിടുമോ, അരുമ പിതാവിൻ്റെ ഇമ്പസ്വരം നീയും ശ്രവിച്ചിടുമോ. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആരാധന, ആരാധന കർത്താവേ. എല്ലാ
ഹൃദയങ്ങളും കർത്താവിന്റെ കൃപ നിറയാൻ ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിച്ചു പ്രാർത്ഥിക്കട്ടെ. എല്ലാ മക്കളും കർത്താവിനെ ആരാധിച്ചു പ്രാർത്ഥിക്കട്ടെ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ആത്മാവിൽ ആരാധിക്കാം മക്കളെ, ഹൃദയം തുറന്ന് ആരാധിച്ച് വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. വലിയ അത്ഭുതങ്ങൾ, രോഗ സൗഖ്യങ്ങൾ ഈശോ തരും, അടയാളങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സമർപ്പിച്ച് ആത്മാവ് കൊണ്ട് ആരാധിക്കട്ടെ. ഈശോയെ ആരാധന കർത്താവേ, ഈശോയെ ആരാധന, ഈശോയെ ഞങ്ങളങ്ങി ആരാധിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു ഈശോയെ. ഈശോയെ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുക്കണമേ ഈശോയെ, ഈശോയെ ഞങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുക്കണേ കർത്താവേ, ഏറ്റെടുക്കണമേ ഈശോയെ. ഈശോ എന്റെ കർത്താവേ ആരാധിക്കുന്നു നാഥ, എന്റെ സർവവും സമർപ്പിച്ച് ആരാധിക്കുന്നു ഈശോയെ. എല്ലാ മക്കളും ഈശോയെ വിളിക്കട്ടെ, മക്കളെ യേശുവേ എന്ന് വിളിക്കട്ടെ, എല്ലാ ഹൃദയങ്ങളും വിളിക്കട്ടെ യേശുവിനെ. തുറക്കപ്പെട്ട ഹൃദയത്തിലേക്ക് നോക്കി വിളിക്കും മക്കളെ യേശുവേ എന്ന്, യേശുവേ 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 എന്റെ യേശുവേ. ആരാധന ഈശോയെ, ഈശോയെ അഭിഷേകം നിറയട്ടെ ഈശോയെ, കൃപ നിറയട്ടെ അപ്പാ, ആനന്ദം ഉണ്ടാവട്ടെ അപ്പാ, ദൈവ കൃപ ഒഴുകട്ടെ. എല്ലാ ശരീരങ്ങളും ശക്തി പ്രാപിക്കട്ടെ, എല്ലാ മനസ്സുകളും ശക്തി പ്രാപിക്കട്ടെ. ഓ ഈശോയെ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. കർത്താവേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ജീവിതത്തെ സമർപ്പിച്ച് ആരാധിക്കുന്നു ഈശോയെ, മനസ്സും ഹൃദയവും അർപ്പിച്ച് ആരാധിക്കുന്നു ഈശോയെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ, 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 ഹല്ലേലൂയ, ഈശോയെ. നന്ദി, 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 നന്ദി. പ്രിയപ്പെട്ട മക്കളെ, കണ്ണുകൾ അടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കും. ആണിപ്പാടുള്ള കരങ്ങളാൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഈശോയെ എല്ലാ മക്കളും ഒന്ന് അനുഭവിച്ച്, തുടിക്കുന്ന ഈശോയുടെ ഹൃദയത്തിന്റെ തുടിപ്പുകൾ ഒന്നനുഭവിച്ച്, നീ കരയുമ്പോ നിന്നോടുകൂടെ കരയുന്ന ഒരീശോ, നീ ആകുലപ്പെടുമ്പോ നിന്റെ ആകുലതയിൽ പങ്കുചേരുന്ന ഒരീശോ. ഈശോയെ എന്റെ കൂടെ വരണേ ഈശോയെ, ഈശോയെ എന്നെ നിന്റെ സ്നേഹത്തിലേക്ക് ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഇന്ന് ശരീരങ്ങളുടെ മേൽ, മനസ്സുകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും. വലിയ സ്പർശനങ്ങൾ ഇന്നുണ്ടാകും, വലിയ അഭിഷേകങ്ങൾ ഈശോ തരും. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ നിന്നോട് ചേർത്ത് പിടിക്കണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ആ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് ചേർന്നിരുന്നു ആ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാൻ നിങ്ങളെല്ലാം ആഗ്രഹിക്കുക. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്നൊന്ന് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചേ മക്കളെ. ഏതവസ്ഥയാണെങ്കിലും ഈശോയെ ഞങ്ങളുടെ കുടുംബത്തിലേക്കൊന്ന് കടന്നു വരണമേ എന്ന് എല്ലാവരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. കണ്ണു കണ്ടിട്ടില്ലാത്തത്, കാത് കേട്ടിട്ടില്ലാത്ത വലിയ അനുഗ്രഹങ്ങൾ തരുവാൻ, കുടുംബത്തിലെ മക്കളുടെ രോഗപീഠകളിലേക്ക്, വിഘടിക്കപ്പെട്ട കുടുംബത്തിന്റെ ചില യാഥാർത്ഥ്യങ്ങളിലേക്കും നമുക്ക് ഈശോയെ ക്ഷണിക്കാം. ഈശോയെ, എന്റെ കണ്ണുനീരും എന്റെ വേദനയും കണ്ട് ഈശോയെ, ഇന്ന് എന്റെ കുടുംബത്തിൽ എനിക്ക് വേണ്ടി നീ ഇറങ്ങി നിൽക്കണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ അറിയുന്നു എന്ന് അരുളി ചെയ്ത ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഇന്ന് ഈ കൂട്ടായ്മയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ ഇതാ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ആത്മീയമായ ആവശ്യം, ഭൗതികമായ ആവശ്യങ്ങൾ, മാനസികമായ തലത്തിന്റെ ആവശ്യങ്ങൾ, സാമ്പത്തിക മേഖലയുടെ ആവശ്യങ്ങൾ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് ഇന്ന് ഈശോ നമ്മുടെ കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്
രണ്ടു കരങ്ങളും ഉയർത്തി ശക്തമായി സ്തുതിച്ചു പ്രാർത്ഥിച്ച് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ആരും ആരെയും ശ്രദ്ധിക്കേണ്ടതില്ല, ശക്തമായി സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ. ആരാധനയപ്പ ആരാധന ആരാധന ആരാധന. കർത്താവ് എല്ലാ മക്കളെയും തൊരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈശോയേ എന്റെ ഈശോയേ, നിന്റെ മക്കളുടെ കുടുംബങ്ങൾക്ക് വലിയ കൃപയുണ്ടാകാൻ ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. നിന്റെ മക്കളുടെ കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ കൃപ ഒഴുകി ഇറങ്ങാൻ ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഈശോയേ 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 എന്റെ ഈശോയേ, ഇന്ന് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. മക്കവേ യേശുവിനെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഈശോയേ ദാനിയേലിനെ പോലെ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. കർത്താവേ മോശിയെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. നെഹെമ്യയെ പോലെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദേശത്തേക്ക് കുടുംബത്തിലേക്ക് കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ, കൃപ നിറയട്ടെ, കൃപ ശക്തി വ്യാപരിക്കട്ടെ. ആരാധനയപ്പാ ഈശോയേ. കണ്ണുനീരെന്നു മാറുമോ വേദനകളെന്നു തീരുമോ. ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് പാടാം. കണ്ണുനീരെന്നു മാറുമോ വേദനകളെന്നു തീരുമോ. കഷ്ടപ്പാടി നാളങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമൊത്താ കണ്ണുനീരെന്നു മാറും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ ഞങ്ങൾ അങ്ങിൽ ശരണപ്പെടുന്നു നമുക്ക് ഏറ്റു പറയാം. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. എല്ലാ മക്കളും ഒന്ന് കണ്ണുകൾ അടച്ചേ. നമ്മുടെ ജീവിതത്തില് അസാധ്യമെന്ന വിധി എഴുതി ഇനി പറ്റില്ലെന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്ന ചില മേഖലകള് ഇന്ന് വരെ സഹിക്കാൻ പറ്റാത്ത വിധത്തില് നമുക്ക് എടുക്കാൻ പറ്റാത്ത ചില നൊമ്പരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈശോയെ, ഇത്രമാത്രം നൊമ്പരങ്ങളും വേദനകളിലൂടെയും കടന്നു പോകുന്ന എന്റെ ജീവിതത്തിലേക്ക് നിന്റെ തിരുഹൃദയത്തിന്റെ സ്നേഹം ഇപ്പോൾ പകരണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ഈശോ മുറിവേറ്റ കരം കൊണ്ട് നിന്റെ തോളിൽ കൈവയ്ക്കുന്നതായി എല്ലാ മക്കളും ആഗ്രഹിച്ച് അനുഭവിച്ച് ഒന്ന് പ്രാർത്ഥിച്ചേ. മക്കളെ ശക്തമായിട്ട് ആഗ്രഹിച്ച് ഈശോയെ എന്നെയൊന്ന് സ്പർശിക്കണമേ, എന്നെയൊന്ന് സ്പർശിക്കണമേ. നിങ്ങളുടെ കുടുംബത്തിലെ ഏത് പ്രശ്നങ്ങളുമായിക്കൊള്ളട്ടെ മക്കളെ, എന്തുമായിക്കൊള്ളട്ടെ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ജീവിത പങ്കാളി പ്രാർത്ഥനയ്ക്ക് കൂടാത്തതാണോ? തിരുഹൃദയത്തിനുള്ളിലേക്ക് നിങ്ങൾ വെക്ക്. നിങ്ങൾ എന്നിട്ട് പറ, ഈശോയെ എനിക്ക് ഇവരുടെ മാനസാന്തരം കണ്ടേ പറ്റൂ. പറയണം നിങ്ങൾ, ഈശോയെ എനിക്ക് ഇവരുടെ മാനസാന്തരം കാണണം. കർത്താവെ എനിക്ക് ഈ കുടുംബത്തിൽ നിന്റെ രാജാവായിട്ട് സ്വീകരിക്കാൻ എനിക്കൊരു കൃപ തരണം. അതെനിക്ക് വേണം ഈശോയെ. എന്റെ മക്കള്, ഒരു പക്ഷേ മക്കളൊന്നും ഈശോയെ അറിയാത്തൊരവസ്ഥ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവാം. നമ്മൾ ആഗ്രഹിക്കുന്ന പലരും ഈശോയെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാത്തൊരവസ്ഥയുണ്ടാവാം. അല്ലെങ്കിൽ മദ്യപാനത്തിന് വലിയ ദുശീലങ്ങൾ കടിമപ്പെട്ട അവസ്ഥ, സമ്പത്ത് ധൂർത്തടിക്കുന്ന അവസ്ഥ,
കുടുംബത്തിൽ ആരെയും പരിഗണിക്കാത്ത അവസ്ഥ, ഭാര്യയ്ക്കോ മക്കൾക്കോ ഒന്നും ചെവി കൊടുക്കാത്ത അവസ്ഥ ഒക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ വഴി വിട്ടുപോയ ചില ബന്ധങ്ങൾ ഉണ്ടാവാം. ഈശോ ഈ മേഖലകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാനാണ് ഇപ്പോൾ ഈശോ ആവശ്യപ്പെടുക. മക്കൾ ഈശോയുടെ പക്കലേക്ക് ഒന്ന് ചാരിയിരുന്ന് ഒന്ന് അല്പനേരം ഒന്ന് പ്രാർത്ഥിച്ചേ. ഏതെങ്കിലും ഗാനത്തിന്റെ ഈരടുകൾ ഇപ്പോൾ ബിജു പാടുന്നതായിരിക്കും. കണ്ണുകൾ അടച്ച് തിരുഹൃദയത്തിന്റെ ഉള്ളിലേക്ക് എല്ലാം വെക്കും മക്കളെ. ഇന്ന് ഉത്തരമുള്ള ദിവസമാണെന്ന് ഈശോ പറഞ്ഞിരിക്കുക. ഇന്ന് ഉത്തരം തരും ഈശോ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അവന്റെ പദ്ധതിക്കനുസരിച്ച്. ഒന്നു തൊട്ടാലും നാഥാ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടുവാ. ഒന്നു തൊട്ടാലും നാഥാ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടുവാ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ ഇന്ന് സമർപ്പിച്ചുകൊണ്ട് ഇനിയുള്ള സമയം നമ്മൾ പ്രാർത്ഥിച്ച് ആരാധിക്കാൻ പോവുകയാണ്. കർത്താവ് അങ്ങനെ ഒരു സന്ദേശമാണ് എനിക്ക് തരിക. കൂടുതലായിട്ടൊന്നും ഇപ്പം സംസാരിക്കേണ്ട എന്നീശോ പറയുന്നത് കൊണ്ട് നമ്മളിനി അല്പനേരം പ്രാർത്ഥിച്ച് ആരാധിക്കാൻ പോവുകയാണ്. നിങ്ങളോട് ഞാൻ ധ്യാനത്തിൻ്റെ ഒന്നാം ദിവസം തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ ചേർത്ത് വെക്കണമെന്ന്. ഈശോ ഇന്ന് ശക്തമായിട്ട് ഇടപെടുമെന്ന് എനിക്ക് വലിയ ബോധ്യമുണ്ട്. അതുകൊണ്ട് എന്ത് നിയോഗമാണെങ്കിലും അതെല്ലാം നിങ്ങൾ ചേർത്ത് വെച്ചുകൊള്ളുക. മുട്ടേ നിൽക്കണേ മുട്ടേ നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം, കണ്ണടച്ചിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. തിരുഹൃദയത്തിൻ്റെ സമ്പത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ കൂട്ടായ്മയിലേക്ക് ഈശോയുടെ വലിയ സ്പർശനങ്ങൾ, അഭിഷേകങ്ങൾ, കൃപകളെല്ലാം ഒഴുകുവാൻ, ഈശോയെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ നമ്മൾ ഇത്രയും നാളും അത്രമാത്രം ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മൾ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാൻ പോകുന്നത് ജീവിതത്തിന് നിങ്ങൾ വിശ്വസിച്ചാൽ അത് സംഭവിക്കും. ഈശോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രാർത്ഥന മേഖലയിലേക്ക് കടക്കുക. പ്രിയപ്പെട്ട മക്കളെ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് എടുത്തു വെച്ച് ഈശോയെ ഇതാ ഹൃദയത്തിൻ്റെ എല്ലാ തലങ്ങളും എല്ലാം പരിപൂർണമായിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ മക്കളെ, ജീവിത പങ്കാളിയെ, സാമ്പത്തിക മേഖലകളെ, ജോലിയില്ലാത്ത അവസ്ഥകളെ എല്ലാം നിങ്ങൾ സമർപ്പിക്കുക. രോഗമുള്ള മക്കളുണ്ടാവാം, സംസാരിക്കാത്ത മക്കളുണ്ടാവാം, വഴിതെറ്റിപ്പോയ മക്കളുണ്ടാവാം, അതെല്ലാം നമ്മൾ സമർപ്പിക്കാൻ പോവുകയാണ്. തിരുഹൃദയത്തിൻ്റെ മുൻപിൽ അടിയറ വയ്ക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും, എൻ്റെ നാം എവിടെ അനുസ്മരിക്കപ്പെടുന്നോ, എൻ്റെ ചിത്രം എവിടെ വണക്കപ്പെടുന്ന യോഗ്യമാകുന്നോ, അവിടെ എൻ്റെ ആശസ്സുകൾ ഞാൻ വർഷിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ, ഇന്ന് ഇന്ന് ഈ കൂട്ടായ്മയിൽ വലിയ ഇടപെടലുകൾ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശക്തമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ ആരെയൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടോ അവരെ എല്ലാം ഈശോയുടെ പക്കലേക്ക് ചേർത്ത് വെച്ച് വലിയ മാനസാന്തരങ്ങൾ, വലിയ ഇടപെടൽ ഉണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ആരും ആരെയും ശ്രദ്ധിക്കേണ്ട, ശക്തമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ അവിടുന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഈ കൂട്ടായ്മയിലേക്ക് വലിയ ദൈവ കൃപകൾ നിറയ്ക്കണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഈശോയെ, തിരുഹൃദയത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ കൂട്ടായ്മയിൽ ഇന്ന് സമൃദ്ധമായി നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ആരാധന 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 ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ആരാധന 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 ആരാധന. ഈശോയെ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ഈശോയെ നന്ദി നന്ദി നന്ദി. കർത്താവ് ഇങ്ങനെ പറയുകയാണ്, ചോദിക്കുവിൻ ചോദിക്കുവിൻ എന്ന് ഈശോ പറയുകയാണ്. എല്ലാ മക്കളും എല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോയുടെ വലിയ കരുണയുണ്ടാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച മക്കളെ, വലിയ വെളിപ്പെടുത്തലുകൾ ഈശോ ഈ ദിവസങ്ങളിൽ തരും. കർത്താവിനോട് ചോദിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബം തിരുകഥയിൽ നിന്ന് പ്രതിഷ്ഠിക്കപ്പെട്ട കുടുംബമാണ്. അതുകൊണ്ട് തന്നെ വലിയ കൃപകൾ നിറയാൻ
അതിനെ കുറിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ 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 ആരാധന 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 ഹല്ലേലൂയ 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 ഈശോയെ നന്ദി നന്ദി നന്ദി. ദർശനങ്ങൾ തരുന്നുണ്ട് ഇപ്പോൾ ഈശോ, ചില വ്യക്തികൾക്ക് ദർശനങ്ങൾ തരുകയാണ് കർത്താവ്. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ മാതാപിതാക്കളെല്ലാം മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. മക്കളുടെ രോഗപീഠകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. സൈനസൈറ്റിസുമായി ബന്ധപ്പെട്ട രോഗമുള്ള ഒരു വ്യക്തി ഇപ്പോൾ ഈശോ സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കർത്താവ് വെളിപ്പെടുത്തുന്നു. ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൈനീട്ടി തള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആത്മീയ ഉത്കർഷം നൽകുന്നതായി കർത്താവ് വെളിപ്പെടുത്തുന്നു. വലിയ ആത്മീയമായ ഒരു ആനന്ദ വിശ ഹൃദയത്തിൽ തരുന്നു. ഹല്ലേലൂയ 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 ആരാധന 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 ആരാധന. ഹല്ലേലൂയ ഈശോയെ നന്ദി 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 നന്ദി. ഹല്ലേലൂയ ഈശോയെ നന്ദി നന്ദി നന്ദി. കണ്ണുകൾ അടച്ച് കരങ്ങൾ ചോട് ചേർത്ത് വെച്ച് എല്ലാ മക്കളും ഈശോയോട് പറഞ്ഞേ, ഈശോയെ നീ എന്നെ കാണുന്നില്ലേ എന്ന് ഈശോയോട് ചോദിച്ചേ. ഈശോയെ നീ എന്നെ കാണുന്നില്ലേ, എന്റെ എല്ലാ അവസ്ഥകളും ഒറ്റപ്പെടലുകളും വേദനകളും ഭാരങ്ങളും എല്ലാം ഈശോയെ നീ കാണുന്നില്ലേ. ആരും കണ്ണു തുറക്കണ്ട, ഈശോയുടെ മുറിവേറ്റ കരങ്ങൾക്കുള്ളിലാണ് നിങ്ങളിപ്പോ. നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട ഒരു ഹൃദയം അവിടെയുണ്ട് ഈശോ. എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടില്ല. എല്ലാ മക്കളും ഈശോയോട് പറയട്ടെ, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഇന്ന് ഈ കൂട്ടായ്മയിൽ നിന്ന് പോകാൻ എന്നെ അനുവദിക്കരുത്. നിങ്ങളൊന്ന് ശാഠ്യം പിടിച്ചു പ്രാർത്ഥിച്ചേ. തിരുഹൃദയത്തിന്റെ മുൻപിൽ അവൻ പറഞ്ഞില്ലേ, എന്റെ ഹൃദയത്തെ വണങ്ങുന്നവർക്ക് ഞാൻ അനുഗ്രഹം ചൊരിയുമെന്ന്. മനസാന്തരങ്ങൾ നീ തരണം ഈശോയെ. കർത്താവെ, രോഗപീഠകൾ സൗഖ്യപ്പെടുത്തണം കർത്താവെ. ഇനി ഈ വേദനയെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റില്ല കർത്താവെ. പറ മക്കളെ ഈശോയോട്, ഈശോയെ ഞങ്ങൾക്കത് പറ്റില്ല കർത്താവെ. ഈശോയുടെ സ്നേഹം, ഈശോയെ സ്നേഹം തരണം ഈശോയെ, സ്നേഹം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവെ, സ്നേഹം ഒഴുക്കണേ ഈശോയെ. ബർത്തിമേയസിനെ നീ തൊട്ടതുപോലെ, കുഷ്ഠരോഗിയെ നീ തൊട്ടതുപോലെ ഈശോ ഇപ്പോൾ ഞങ്ങളെ തൊടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, കുടുംബത്തിലെ പലവിധ പ്രശ്നങ്ങൾ കർത്താവെ, നന്മ ഞങ്ങൾ ചെയ്തിട്ട് തിന്മ വന്ന അവസ്ഥയുണ്ട് കർത്താവെ. ഞങ്ങൾക്ക് ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ട് കർത്താവെ. ഞങ്ങൾക്ക് കീമോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ ഈശോ തൊട്ട് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് കർത്താവെ. സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു ഈശോയെ, സമർപ്പിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന ആരാധന. കർത്താവെ, ജോലിയൊന്നും മാറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ആ മേഖലയിൽ കർത്താവിന്റെ ഇടപെടൽ ഉണ്ടാകുന്നതായിട്ട് ഈശോ വെളിപ്പെടുത്തുന്നു. ഹൃദയത്തിൽ ഇന്ന് വരെ ഉണങ്ങാത്തൊരു മുറവുണ്ട്. ഭർത്താവിനോട് ചിരിച്ചു മിണ്ടുമ്പോഴും ചങ്ക് നിറയെ പൊട്ടിപ്പോകുന്ന വേദനയുള്ള ഒരു വ്യക്തി ഇപ്പോൾ ഈശോ തന്റെ മുറിവേറ്റ കരം കൊണ്ട് ആ വേദന പറിച്ചെടുത്ത് മാറ്റുന്നതായിട്ട് ഈശോ വെളിപ്പെടുത്തുകയാണ്. ഈശോ തന്റെ സ്നേഹം നിറയ്ക്കുകയാണ് ഈശോയെ ഈശോയെ ഈശോയെ. ഒരു വ്യക്തി ഈശോ കാണിച്ചു തരികയാണ് ഈശോ. ആ വ്യക്തിയുടെ താടയിൽ ഇങ്ങനെ പിടിച്ചു പൊക്കിയിട്ട് ചോദിക്കുക, എന്റെ കുഞ്ഞെ നിനക്ക് ഞാനുണ്ട് എന്ന്, നിനക്ക് ഞാനുണ്ട് എന്ന് ഈശോ പറയുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ കരവലയത്തിലേക്ക് നിങ്ങൾ ചേർന്ന് കിടന്ന്, ഈശോയുടെ കരവലയത്തിലേക്ക് എല്ലാ മക്കളും ചേർന്ന് കിടക്ക്. എനിക്ക് വേണം ഈശോയെ നിന്റെ സ്നേഹം, എനിക്ക് നിന്റെ കരുതല് വേണം ഈശോയെ. നിന്റെ സ്നേഹത്തിന്റെ പൊതപ്പ് എനിക്ക് വേണം. എത്ര ദിവസങ്ങളായി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എത്ര ദിവസമായി ഞാൻ നിന്റെ കൂടെ ഇരിക്കുന്നുണ്ട് ഈശോയെ. എന്റെ ഈശോയെ, അത്ഭുതങ്ങളുടെ ഉറവിടമായ ഈശോയെ, എനിക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച മക്കളെ, എനിക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നെ ഒന്ന് കാണണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന തിന്മ മാത്രം ഞാൻ ചെയ്യുന്നു. നന്മ ചെയ്യുവാൻ ആശയുണ്ടെന്ന തിന്മ വീണ്ടും ഞാൻ ചെയ്യുന്നു. ഈശോയേ, നൈരാശ്യമേറി മനം തളർന്നു
ഈശോയെ, എന്നെ കെട്ടിപ്പിടിക്കണേ ഈശോയെ. ഹൃത്തടത്തിലായി എന്നെയും ചേർത്തു വെക്കണേ. പ്രാർത്ഥിക്കാം ഈശോയെ, ചേർക്കണേ. അമ്മ തൻ കുഞ്ഞിനുമ്മ നൽകും പോ, എന്നെയും മാറിപ്പുണരണേ. യേശുവേ നിന്റെ ഹൃത്തടത്തില എന്നെയും ചേർത്തു വെക്കണേ. അമ്മ തൻ കുഞ്ഞിനുമ്മ നൽകുമ്പോൾ എന്നെയും വാരിപ്പുണരണേ, എന്നെയും വാരിപ്പുണരണേ. നീ വാ തുറക്ക്, നിനക്ക് ഞാൻ ഭക്ഷിക്കാൻ തരാമെന്ന് ഈശോ പറഞ്ഞില്ലേ? മക്കളെ, ഏതൊക്കെ വിധത്തിലുള്ള വിശപ്പുകളാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത്? നിന്റെ കുടുംബം എന്തിനൊക്കെ വേണ്ടിയാ വിശക്കുന്നത്? ഇപ്പൊ നീ വാ തുറന്ന് ചോദിക്കണം. നീ വാ തുറന്ന് ചോദിച്ചാൽ അത് ഈശോ നിനക്ക് തരും. ഈശോ എന്റെ കുടുംബത്തെ കാണണേ. തിരുഹൃദയം കുടുംബത്തിന്റെ സ്വന്തമാണ് മക്കളെ. നിങ്ങൾ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. കുടുംബത്തെ കർത്താവേ ഇതാ നിനക്ക് തരികയാണ്. നിങ്ങൾ ഇന്ന് എന്തൊക്കെ ചോദിച്ചാലും അത് ഈശോ കണ്ടിട്ടുണ്ട്, ഈശോ അത് തന്നിട്ടുണ്ട്. അങ്ങനെ എന്നോട് ഈശോ പറയുന്നേ, അത്രമാത്രം ഈശോ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ദിവസമാണിന്ന്. എന്റെ ഈശോയെ, എന്നെ നിന്റെ സ്നേഹത്തിലേക്ക് ചേർത്ത് വെക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അടയാളങ്ങൾ തരും. തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു കാര്യത്തിന്റെ മേല് ഈശോ തീരുമാനമെടുക്കാനുള്ള കൃപ കൊടുത്ത് അനുഗ്രഹിക്കുന്നതായിട്ട് വെളിപ്പെടുത്തുന്നു. കുറേ നേരം ഈശോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാറൊന്ന് മാറി പുതിയൊരു കാറ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുടുംബത്തിന് ഈശോ അതിനുള്ള വഴി തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കുന്നതായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തിയോളജി പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു മകനെ പ്രത്യേകമായിട്ട് ഈശോ അനുഗ്രഹിക്കുന്നതായിട്ട് കർത്താവ് വെളിപ്പെടുത്തുന്നു. കറിയാച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് ഈശോ പ്രത്യേകം എടുത്തു കാണിക്കുന്നു. എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് ഈശോയുടെ തിരുഹൃദയത്തിൽ നൊവേന ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. അനന്ത നന്മ സ്വരൂപിയായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഏകപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് പാപാന്തകാലത്തിൽ നിബന്ധിച്ച മനുഷ്യരാശിയെ രക്ഷിക്കാൻ തിരുമനസായതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷയും ആശ്രയവുമായി ഈശോയെ പാപികളായ ഞങ്ങൾ ഓരോരുത്തരും അങ്ങ് ഞങ്ങളെ ഓരോരുത്തരും അങ്ങ് കാത്തു രക്ഷിക്കണമേ. അങ്ങേ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ നൊവേനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്ഥീ കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഞങ്ങളുടെ ദൃഢത്വം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾക്ക് പ്രത്യുത്തരമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഏറ്റു ചൊല്ലാം. എന്റെ ദിവ്യഹൃദയ ഭക്തരുടെ ജീവിതാന്തസ്സിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്യും നരളിച്ചത് ഈശോയെ.
അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം നൽകുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, അവരുടെ സങ്കടങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, ജീവിതകാലത്ത് പ്രത്യേകിച്ച് അവരുടെ മരണ സമയത്ത് ഞാൻ അവർക്കുള്ള ഉറപ്പുള്ള സങ്കേതമായിരിക്കും എന്ന് അരുളിച്ചെയ്ത ഈശോയെ, അവരുടെ എല്ലാ പ്രയത്നങ്ങളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, പാപികൾ എന്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിന്റെ വറ്റാത്ത ഉറവയും സമുദ്രവും കണ്ടെത്തുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, മന്ദതയുള്ള ആത്മാക്കൾ അതിവേഗം പരിപൂർണതയുടെ പദവിയിൽ പ്രവേശിക്കുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, തീഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം പരിപൂർണതയുടെ പദവിയിൽ പ്രവേശിക്കുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, എന്റെ തിരുഹൃദയ രൂപം പ്രതിഷ്ഠിച്ചു വണങ്ങുന്ന ഭവനങ്ങളിൽ എന്റെ ആശീർവാദം ഉണ്ടാകുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, കഠിന ഹൃദയരായ പാപികളെ മനസ്സ് തിരിക്കുന്നതിനുള്ള വരം വൈദികർക്ക് ഞാൻ നൽകുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ നാമം എന്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, 9 ആദ്യ വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിന്റെ വരം നൽകുമെന്ന് അരുളിച്ചെയ്ത ഈശോയെ, പ്രാർത്ഥിക്കാം വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഭാരം വഹിക്കുന്നവരും അധ്വാനിക്കുന്നവരുമായി എല്ലാവരും എന്റെ അടുക്കൽ വരുവരുന്നും എന്റെ നാമത്തെ നിങ്ങൾ എന്നോട് അപേക്ഷിക്കുന്നല്ല ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് അരുളിച്ചെയ്ത ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കാലിത്തൊഴുത്തിൽ പിറന്ന 33 വത്സരം ഇഹലോകത്തിൽ ജീവിച്ച് കാൽവരിൽ കുരിശിൽ മരിച്ച് 3 ദിനം ഉയർത്തെഴുന്നേറ്റ് ഞങ്ങളെ രക്ഷിച്ച ഈശോനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്നും മേലിൽ പാപത്തിൽ വീഴാതെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രകൃതിക്ഷോഭം, തീരാരോഗങ്ങൾ, അപകടങ്ങൾ, ദാരിദ്ര്യവിയിൽ നിന്ന് മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവുകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മനുഷ്യരും സഹോദര സ്നേഹത്തിനും സഹവർത്തിത്വത്തിനും സ്വാധീന അനുകമ്പയും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾ സ്നേഹത്തിലും അനുസരണയിലും ദൈവഭക്തിയിലും അധികാര ആദരവിലും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും പഠനത്തിൽ സമർത്ഥരും സഹപാഠികളോട് സ്നേഹമുള്ളവരും അധ്യാപകരുടെ ആദരവുള്ളവരുമായി വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നൊവേനയിൽ സംബന്ധിച്ച ഞങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. എന്റെ ഈശോയെ, ഗാഗൽ തായിൽ 2 കള്ളന്മാരുടെ നടുവിൽ കുരിശുമേൽ തൂങ്ങിക്കിടന്ന് അങ്ങേ തിരുഹൃദയം കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട അവസാനത്തിലുള്ള രക്തം വരെ ചിന്തി മനുഷ്യകുലത്തെ രക്ഷിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളുടെ കാഠിന്യത്താലാണ് അങ്ങ് ഇത്ര കടോരമായ പീഡകൾ സഹിച്ചതെന്നോർത്ത് ഞങ്ങൾ പൊറുതി അപേക്ഷിക്കുന്നു. കരുണാവാരിതയും പാപങ്ങൾ പൊറുക്കുന്നവനുമായ ദൈവമേ, അങ്ങേരെ സന്നിധിയിൽ കേണപേക്ഷിക്കുന്ന ഞങ്ങളുടെ പാപങ്ങൾ മായച്ചു കളയുകയും സ്വർഗഭാഗ്യത്തിന് അർഹരാക്കുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും. സമാപന പ്രാർത്ഥന. സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേ തിരുമുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. അങ്ങേ ദിവ്യഹൃദയത്തിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, പാപത്താൽ വിരൂപമായിരിക്കുന്നതും കോപാഗ്നിയാൽ ജ്വലിക്കുന്നതുമായി എൻ്റെ ഹൃദയത്തെ അങ്ങ് കടാക്ഷിക്കണമേ. എൻ്റെ നല്ല ഈശോയെ, എൻ്റെ എല്ലാ ദുർഗുണങ്ങളും നീങ്ങുന്നതിനും അങ്ങേ സ്നേഹശീലവും ക്ഷമയും കണ്ടുപഠിക്കുന്നതിനും വേണ്ട അനുഗ്രഹം നൽകണമേ. അങ്ങേ മഹത്വത്തിനും ശക്തിക്കും യോജിച്ച വിധം അങ്ങയെ സ്നേഹിക്കത്തക്ക ഒരു ഹൃദയം എനിക്ക് നൽകണമേ. കർത്താവേ, അങ്ങേ അനന്ത കൃപയാൽ എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ. ആരാധനയ്ക്ക് പാത്രമായ തിരുഹൃദയമേ, അങ്ങ് എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും കനിഞ്ഞ് അനുഗ്രഹിക്കണമേ. ഈ നൊവേനയിൽ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന നമ്മുടെ ആവശ്യം നമുക്ക് സമർപ്പിക്കാം. അങ്ങേ കൃപാ കടാക്ഷത്താൽ സാധിച്ചു തന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് വിനയ പുരസ്കാരം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ,
ഒരിക്കലും ഇല്ലാത്ത ഒരു ദൈവിക അനുഭവം ഇന്ന് ശുശ്രൂഷയിലുണ്ട്. നിങ്ങൾക്കത് എത്രമാത്രം അനുഭവപ്പെടുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കത് ശക്തമായി അനുഭവപ്പെടുന്നത് കൊണ്ട് ഇന്ന് രാത്രിയിൽ നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾ എന്തൊക്കെ ഈശോയോട് ചോദിച്ചിട്ടുണ്ടോ അത് ഏത് തരത്തിലാണെങ്കിലും ഈശോ ഒന്ന് നിങ്ങളെ അനുക സാധിച്ചു തരും, നിങ്ങളുടെ അടുത്ത് വരും. ശക്തമായ ദൈവകൃപ ഒഴുകുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. എനിക്ക് അങ്ങനെ ബോധ്യപ്പെട്ട വളരെ ചുരുക്ക സമയങ്ങൾ മാത്രമേ ഉള്ളൂ, പക്ഷെ അതെനിക്ക് അനുഭവമായിട്ടുണ്ട്. അതുകൊണ്ട് ഈശോ അത് അത്രമാത്രം കൃപ. ശുശ്രൂഷയ്ക്ക് വചനം പറയാൻ പറ്റാത്ത വിധത്തിൽ ഈശോ എന്നോട് പറയുകയാണ്, പ്രാർത്ഥിപ്പിച്ചാൽ മതിയെന്ന്. അതുകൊണ്ടാണ് ഞാൻ ടോക്ക് അവസാനിപ്പിച്ചത്. നമുക്ക് പരിശുദ്ധാത്മാവ് നയിക്കുന്നത് പോലെ പോകാം. ഈശോയുടെ വലിയ കരുണയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി രണ്ട് കരങ്ങളും ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവേ ഞങ്ങളെ തൊരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ആരാധന ആരാധന ആരാധന. നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നതോർത്ത്, നിന്റെ മക്കളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്നതോർത്ത് ഈശോയെ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. കർത്താവേ അവിടുന്ന് ഇടപെടുന്നതോർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ഭാരങ്ങൾ എടുത്തു മാറ്റുന്നതോർത്ത് നന്ദി പറയുന്നു കർത്താവേ. ഹൃദയത്തിന്റെ പേശികളെ ബലപ്പെടുത്തുന്നതോർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ആരാധന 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 ആരാധന. ഈശോയെ നന്ദി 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 നന്ദി. ഈശോയെ നന്ദി നന്ദി നന്ദി. അത്ഭുതങ്ങൾ ചെയ്യുന്ന ദിവ്യഹൃദയത്തെ നമുക്ക് ഇന്ന് ആരാധിക്കാം. നിങ്ങൾ ഉറങ്ങുന്നിടം വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞാനങ്ങി ആരാധിക്കുന്നു. അങ്ങനെ വേണം ഇന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കാനായിട്ട്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഞങ്ങൾക്ക് വേണ്ടി ഈ രാത്രി അത്ഭുതങ്ങൾ ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, നേരോ മാതാവേ.